ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തുമസ് സമ്മാനങ്ങൾ പരസ്പരം കൈമാറുക എന്നത് ഇന്ന് ലോകമൊട്ടുക്കും സർവ്വസാധാരണമായ ഒരു കാര്യമായിരിക്കുന്നു. കൊച്ചുകുട്ടികൾ തങ്ങളാലാകും വിധം ചിത്രങ്ങൾ വരച്ച് ചെറിയ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സമ്മാനിക്കുന്നു, തൻ്റെ മാതാപിതാക്കൾക്ക് സമ്മാനിക്കുന്നു. മുതിർന്നവർ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവർക്ക് ഏറ്റവും അനുയോജ്യമായ സമ്മാനങ്ങൾ തിരഞ്ഞെടുത്ത് വാങ്ങിച്ച് അത് വളരെ മനോഹരമായി പൊതിഞ്ഞ് അവർക്ക് നൽകുന്നു. നാം തിരഞ്ഞെടുക്കുന്ന ഓരോ സമ്മാനവും അത് സമ്മാനിക്കപ്പെടുന്ന വ്യക്തികൾക്ക് നാം എന്തുമാത്രം വില കൽപ്പിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. എനിക്ക് ഒരു സമ്മാനം ലഭിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നു, എന്നെക്കുറിച്ച് ഓർക്കുവാൻ എനിക്ക് അനുയോജ്യമായ സമ്മാനങ്ങൾ തിരഞ്ഞെടുക്കുവാൻ അത് വളരെ മനോഹരമായി പൊതിഞ്ഞ് എനിക്ക് സമ്മാനിക്കുവാൻ ഒരാളുണ്ട്. എൻ്റെ മനസ്സിന് അത് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. ഇനി ഭൗതികമായിട്ടുള്ള സമ്മാനങ്ങളല്ലാതെ മറ്റു സമ്മാനങ്ങൾ നൽകുന്ന വ്യക്തികളുണ്ട്. സ്നേഹത്തോടുകൂടിയുള്ള ഒരു സന്ദേശം, അവരുടെ കരുതലുകൾ, അവരുടെ വിലപ്പെട്ട സമയം, ഒരുപക്ഷെ മറ്റേത് ഭൗതികമായിട്ടുള്ള വില പിടിച്ച സമ്മാനത്തിനേക്കാളും വില പിടിച്ച സമ്മാനം ഈ സമ്മാനങ്ങളാണ്. ഞാൻ ക്രിസ്തുമസിന് മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, കരുതലിൻ്റെ ഒരു അംശം ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, ഈ ലോകത്തിന് കൊടുക്കുന്നു. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരു ക്രിസ്ത്യാനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് ദൈവം അവന് നൽകിയ സമ്മാനമാണ്. അത് മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപുത്രൻ യേശു മിശിഹ. ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ ഏറ്റവും എളിയവനായി, നിസ്സഹായനായി, നിസ്സാരനായി യേശു മിശിഹ ജനിച്ചു. തൻ്റെ മാതാപിതാക്കളുടെ, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യോസേഫ് പിതാവിൻ്റെയും സ്നേഹപരിലാണ് ഏറ്റുവാങ്ങിക്കൊണ്ട് അവർക്ക് വിധേയനായിക്കൊണ്ട് അവിടെ നിന്ന് വളർന്നു. തൻ്റെ ജീവിതം കൊണ്ട്, സാന്നിധ്യം കൊണ്ടും, സഹവാസം കൊണ്ടും, തൻ്റെ വാക്കുകൾ കൊണ്ടും ഈശോ തൻ്റെ ചുറ്റുമുള്ളവർക്ക് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്മാനം കൊടുത്തു. ഇന്ന് പുൽക്കൂട്ടിലെ ഈശോയെ, ഉണ്ണീശോയെ നമ്മൾ വണങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ഈ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഈ സമ്മാനത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹവും പരിലാളനയും നമ്മൾ അനുഭവിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, ഈ ക്രിസ്തുമസ് വേളയിൽ ഞാൻ മറ്റുള്ളവർക്ക്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ സമ്മാനങ്ങൾ വാങ്ങിക്കുകയും അത് മനോഹരമായി പൊതിഞ്ഞ് അവർക്ക് സമ്മാനിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ സമ്മാനത്തിൻ്റെ പദ്ധതിയിൽ ഞാൻ പങ്കുചേരുകയാണ്. എൻ്റെ സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ സന്ദേശം ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, ഈ ലോകത്തിന് കൊടുക്കുന്നു. ഉണ്ണി യേശോ നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.